ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ലിവ് ആൻഡ് കറിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ നദിയ ഡോക്ടറുടെ പുതിയ ലോഞ്ചിങ് പ്രൊഡക്റ്റിനെ പറ്റി ഇങ്ങനെ ഒരു സീരീസ് പോലെ ഇങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ചെയ്ത് വരികയാണ്. അപ്പോൾ അതിലെ ഒരു പ്രൊഡക്റ്റായിരുന്നു ഞാൻ ഫസ്റ്റ് കുറേ പ്രൊഡക്റ്റുകൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിറ്റിലുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യാമെന്ന്. ഇപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറയുന്നത്. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, ആയുർവേദിക് ആണ്. നമുക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 150 രൂപയാണ് കേട്ടോ ഈ ഒരു പാക്കിൻ്റെ വില. 50 ഗ്രാമാണുള്ളത്. 6 മാസമാണ് ഇതിൻ്റെ എക്സ്പയറി എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ച കവറാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ശരിക്കും നല്ല ഒരു ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ ഓറഞ്ചിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെയാണ്. പിന്നെ ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് സ്ക്രബിങ് എഫക്റ്റ് ഒന്നും ഇല്ല, നല്ല ഫൈനായിട്ടുള്ള ഒരു പൗഡർ ഫോമാണ്. നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ സ്ക്രബിങ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നേ ഇല്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് പൗഡർ. ശരിക്കും നമ്മളൊരു മുൾത്താണിമിട്ടേക്കില്ലേ, ആ ഒരു ഫോമാണ് നമുക്ക് കിട്ടുക. പിന്നെ ആ ഒരു ടെക്സ്ചറൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഞാനിത് മിക്സ് ചെയ്യുന്നത് തൈരിലാണ്. എൻ്റെ ഫേസിന് ഞാൻ എപ്പോഴും പറയുള്ളൂ, എൻ്റെ ഫേസിന് തൈരാണ് സ്യൂട്ടായിട്ടുള്ളത്. ഞാൻ എല്ലാ ഫേസ് പാക്കുകളും തൈരിലാണ് അപ്ലൈ ചെയ്യാറ്. പിന്നെ വാവിൻ്റെ എലവരജുള്ളപ്പോൾ അതിലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് സ്യൂട്ടാവുന്നത് റോസ് വാട്ടറിലോ പാലിലോ വെള്ളത്തിലോ, അങ്ങനെ നമ്മുടെ സ്കിന്ന് ഏതാണോ സ്യൂട്ടായിട്ടുള്ളത് അത് അതിൽ മിക്സ് ചെയ്യുക. പിന്നെ ഒരുപാട് എന്താ വെള്ളം പോലെ ആവരുത്, ഒരുപാട് തിക്കാവരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ചുകൂടി തൈര് ഞാൻ ഒഴിക്കുകയാണേ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ഫൈൻ പേസ്റ്റ് ആയിട്ട് കിട്ടും. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു തിക്കായിട്ടൊരു കോട്ടിംഗ് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു ഫേസ് പാക്ക് അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുമ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കുന്നവരാകട്ടെ, സ്കിൻ കെയർ എന്ത് തരത്തിലുള്ള ഫേസ് പാക്ക് ഉപയോഗിക്കുന്നവരാകട്ടെ, നമ്മൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുക. ഒരു 50+ ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിക്കായിട്ടുള്ളൊരു കോട്ട് ഞാൻ അപ്ലൈ ചെയ്യുകയാണെന്നല്ല, ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതൊരു കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. തിക്ക് കോട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഡേർട്ടിനെയൊക്കെ റിമൂവ് ചെയ്യും. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഞാൻ ഇതിന് മുന്നേയും ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പൊടിച്ചിട്ട് വീട്ടിൽ പൊടിച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. പിന്നെ ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ ജെല്ല് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തീരെ യൂസ് എന്താ ഒരു റിസൾട്ട് കിട്ടാത്തത് ഓറഞ്ചിൻ്റെ ജെല്ലാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പ്രൊഡക്റ്റാണ് ഗുഡ് വൈബ്സ് എന്ന് പറയുന്നത്. പക്ഷേ അതിലെനിക്കൊരു റിസൾട്ട് കിട്ടാത്തത് ഓറഞ്ച് ജെല്ലായിരുന്നു. ബാക്കി ഓറഞ്ചിൻ്റെതായിട്ടുള്ള എസൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ പൗഡേഴ്സ് അതിനെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഓറഞ്ച് സംബന്ധമായിട്ടുള്ള ഓറഞ്ചിൻ്റെ നീര് അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലോ പൗഡർ ഇതൊക്കെ സ്യൂട്ടാകാത്ത പറ്റില്ല എന്നുള്ള സ്കിന്നിലുള്ള ആൾക്കാർ ഇത് അവോയ്ഡ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് ഇത് ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ടാൻ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ മുഖത്തെ കറുത്ത ഡോട്ട്സ് മാറാനായിട്ട്, പിന്നെ എന്താ ഒരു ബ്രൈറ്റ്നസ് സ്കിന്നിന് കിട്ടാനായിട്ടൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒറ്റ ദിവസം യൂസ് ചെയ്തുകൊണ്ടൊന്നും ഒരു പ്രോഡക്റ്റുകളും നമുക്ക് റിസൾട്ട് തരില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആദ്യമേ വേണ്ടത്. പിന്നെ തിക്കായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഡ്രൈ ആയിട്ട് വരുമ്പം നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കുമോ വായ അനക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസോ ബ്രേക്ക്ഔട്ട്സൊക്കെ വരുത്താനായിട്ട് ചാൻസ് ഉണ്ടാവും. അപ്പോൾ സംസാരിക്കാതിരിക്കുക, നമ്മളിത് അപ്ലൈ ചെയ്തിട്ടൊന്ന് റിലാക്സ് ചെയ്ത് വയ്ക്കുക. കിടന്നൊന്നും ഇല്ലെങ്കിലും സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഫേസ് കൊണ്ട് ഓരോ ഇതൊന്നും കാണിക്കാതിരിക്കുക. അപ്പോൾ കണ്ണിന് താഴെയും എറൗണ്ട് മൗത്ത് ഏരിയയിലൊക്കെ പ്രോബ്ലംസ് ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഇതേ വാഷ് ചെയ്തപ്പോൾ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കണ്ടോ, ഞാൻ പുരിക ഇങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ പുരിക ഇങ്ങനെ താഴേക്ക് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഒന്ന് തുടച്ചിട്ട് വരാം. നല്ലൊരു ക്ലീൻ ക്ലിയർ ആയിട്ടുണ്ട് ഫേസ്. കണ്ടോ, അപ്പോൾ ഇതാണ് എൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫേസ് ഒന്ന് തുടച്ചിട്ട് വരാം, എന്നിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓറഞ്ച് ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് കേട്ടോ. ആസ് യൂഷ്വൽ മറ്റേ ബാക്കി ഫേസ് പാക്കുകളൊക്കെ പോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ഫേസിൽ നല്ല ഭയങ്കര കൂളിംഗ് എഫക്റ്റാണ്.
പിന്നെയെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ സ്കിന്നിന് ഒരു നറിഷ്മെൻ്റ് ആണ് കിട്ടുന്നത് കേട്ടോ. ഡ്രൈ ആവുന്നില്ല, ഇങ്ങനെ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് സ്കിന്നിന് കിട്ടുന്നുണ്ട്. നല്ല കൂളിംഗ് ഉണ്ട്, നമ്മുടെ സ്കിന്നിലെ ഡേർട്ടൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഞാനിതിനു മുമ്പ് ഓറഞ്ച് തൊലി പൊടിച്ചിട്ട് വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഓറഞ്ചിൻ്റെ എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ ജെല്ലും യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഓറഞ്ചിൻ്റെ ജെല്ല് എനിക്ക് ഒട്ടും റിസൾട്ട് കിട്ടിയിട്ടില്ല. ഗുഡ് വൈബ്സ് എൻ്റെ ഫേവറേറ്റ് ആണ്, പക്ഷേ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല എനിക്ക്. പക്ഷേ എസൻഷ്യൽ ഓയിലും ഓറഞ്ചിൻ്റെ പൗഡറൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ടാൻ റിമൂവലിനും നമ്മുടെ ഫേസ് ഗ്ലോ ചെയ്യാനായിട്ട്, ഡാർക്ക് സ്പോട്സ് കുറയ്ക്കാനായിട്ടൊക്കെ തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ടാൻ റിമൂവ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ മുഖത്തെ ഡേർട്ടൊക്കെ നന്നായിട്ട് പോകും. ഇത് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് വാഷ് ചെയ്യേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ളതിൽ മിക്സ് ചെയ്യാം, അതായത് റോസ് വാട്ടറിലോ തൈരിലോ പാലിലോ എലവര ജെല്ലിലോ ഒക്കെ. ഞാനും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എനിക്ക് ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഞാൻ തൈരിലാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എലോവേര ജെല്ലിൽ. അപ്പോൾ ഇപ്പം ഞാൻ തൈരിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല റിസൾട്ടാണ്, സ്കിന്നിന് നല്ല ഒരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഞാൻ ആദ്യമേ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും അപ്ലൈ ചെയ്തതിന് ശേഷവുമുള്ള ആ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും 150 രൂപയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ 50 ഗ്രാമാണ്, 6 മാസമാണ് ഇത് എക്സ്പയറി ഡേറ്റ് എക്സ്പയറി ടൈം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഏക ഫേസ് പാക്ക് കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയല്ല ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് വേറെ വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.